Chambikko. ഇത് കഴിഞ്ഞില്ലേ? Chambikko. ഇത് കുറെ നേരം ആയല്ല. കേട്ട് കേട്ട് ഞാൻ മടുത്തു. P.K. രാമദാസ് എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം. കക്ഷി എന്ന് മാത്രമല്ലേ പറഞ്ഞോളൂ. ഈ കക്ഷി ആരാ? പാക്കണമാ? അപ്പൊ ഇതാണ് ട്രെൻഡിങ്. മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ. അവിടെ എന്താണ്? ഒരു കാടളകി വരുന്നുണ്ടല്ലോ. ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ. അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ. ഒരെണ്ണം കൂടെ പ്ലീസ്. അപ്പൊ ഞാൻ വരാൻ